അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുന്നത് മക്രോണി ബച്ചാമിൽ. ഇതൊരു അറബിക് ഡിഷാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയും കൂടിയാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഞാൻ മക്രോണി വേവിച്ചെടുക്കുന്നുണ്ട്. വേവിക്കുമ്പോൾ അതിലോട്ട് ഞാൻ കുറച്ച് ഓയിലും ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ 500 ഗ്രാംസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. ബോൺലെസ് ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ചെറുതായിട്ട് മുറിച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ചെറിയ ചെറിയ ക്യൂബ്സ് ആയിട്ടാണ് ഞാൻ മുറിച്ച് കൊടുക്കുന്നത്. അതിനുശേഷം ഞാനിവിടെ 3 ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. 3 കളർ ക്യാപ്സിക്കമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിന് കളർ തന്നെ നിർബന്ധമില്ല, നിങ്ങൾക്ക് കിട്ടുന്ന കളർ എടുത്താലും മതി. ഒറ്റ കളറായാലും കുഴപ്പമില്ല. അതിനെ ഞാൻ പകുതി വെച്ചിട്ട് മൂന്നിൻ്റെ പകുതി എടുത്തിട്ട് ചെറിയ ചെറിയ പീസുകളായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. ഇനി ഞാനിവിടെ ഒരു ക്യാരറ്റ് എടുത്തിട്ട് ചെറിയ ചെറിയ പീസുകളായിട്ട് അതിനെ മുറിച്ചെടുക്കുന്നുണ്ട്. അടുത്തത് 2 മീഡിയം സൈസ് ഉള്ളി എടുത്തിട്ട് അതുപോലെ ചെറുതായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. ഇനി 5 അല്ലി വെളുത്തുള്ളി എടുക്കുന്നുണ്ട്. അതും ഞാൻ ചെറുതായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി എടുത്ത് അതുപോലെ ചെറുതായിട്ട് മുറിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ 2 പച്ചമുളക് ചെറുതായി മുറിച്ചു കൊടുക്കുന്നുണ്ട്. പച്ചമുളക് നിങ്ങളെ എരിവിനനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇനി നമുക്ക് മസാല ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒരു ഫ്രൈ പാന് അടുപ്പത്ത് വെച്ചിട്ട് അതിലോട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിൽ ചൂടായ പാട് അതിലോട്ട് ഞാൻ വലിയ ജീരകവും ചെറിയ ജീരകവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഇഞ്ചും വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി മീഡിയം കളറായതിനു ശേഷം നമുക്ക് അതിലോട്ട് മുറിച്ച് വെച്ച കോഴി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഇളക്കിയതിന് ശേഷം മൂടി വെക്കാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതിനെ തുറന്നിട്ട് നമുക്ക് അതിലോട്ട് അരിഞ്ഞു വെച്ച ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 സ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1/2 സ്പൂൺ ഗരം മസാല കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് 10 മിനിറ്റ് മൂടി വെച്ച് കൊടുക്കാം. 10 മിനിറ്റ് ശേഷം ഞാൻ അതിലോട്ട് പാസ്ത സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 4 സ്പൂൺ പാസ്ത സോസാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി പാസ്ത സോസ് ഇല്ല എങ്കിൽ ടൊമാറ്റോ തോലി കളഞ്ഞിട്ട് മിക്സിയിൽ അടിച്ചിട്ട് കൊടുത്താലും മതി. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മുറിച്ച് വെച്ച ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് 5 മിനിറ്റ് മൂടി വെക്കാം. അങ്ങനെ നമ്മളുണ്ടാക്കിയ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം.
ഇനി നമുക്ക് ക്രീം ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം 1 കപ്പ് മൈദ വറുത്തെടുക്കുന്നുണ്ട്. ചെറിയ തീയിലാണ് മൈദ വറുത്തെടുക്കേണ്ടത്. മൈദ വറുത്തതിന് ശേഷം അതിലോട്ട് നമ്മൾ പാൽ ഒഴിച്ചെടുക്കണം. ഞാനിവിടെ പാൽപ്പൊടി വെള്ളത്തിൽ കലക്കിയിട്ടാണ് ഒഴിച്ചെടുക്കുന്നത്. 5 സ്പൂൺ പാൽപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. പാൽ ഒഴിക്കുന്നതിന് മുമ്പ് ഞാൻ ഒരു കഷ്ണം ബട്ടറും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബട്ടർ ഇല്ലെങ്കിൽ നെയ്യ് ഒഴിച്ചാലും മതി. ഞാനിവിടെ 1/2 ലിറ്റർ പാലും 1/2 ലിറ്റർ വെള്ളവും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. 10 മിനിറ്റ് വരെ ഇതുപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. കട്ട പിടിക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ചെറിയ തീയിലാണ് വെക്കേണ്ടത്. ഇനി ഞാൻ അതിലോട്ട് ഒരു മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ 1/2 സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി 5 മിനിറ്റ് വരെ നമുക്ക് ഇത് ഇങ്ങനെ തന്നെ ഇളക്കിക്കൊണ്ടേയിരിക്കാം. അതിനുശേഷം നമുക്ക് ഓഫ് ചെയ്യാം. ആവശ്യമാണെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. അടുത്ത സ്റ്റെപ്പ്, ഞാനൊരു പാത്രം എടുത്തിട്ട് ഇതുപോലെ നെയ്യ് പുരട്ടി കൊടുക്കുന്നുണ്ട്. അതിലോട്ട് നമ്മൾ ആദ്യം വേവിച്ച് വെച്ച മക്കറോണി കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായി പരത്തി കൊടുത്തതിന് ശേഷം നമുക്ക് അതിൻ്റെ മേലെ നമ്മളെ മസാല ഇട്ട് കൊടുക്കാം. കുറച്ച് മസാലയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതിലോട്ട് ഞാൻ കുറച്ച് മല്ലിയില അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മേലെ വീണ്ടും ഞാൻ കുറച്ച് മക്കറോണി ഇട്ട് കൊടുക്കുന്നുണ്ട്. മക്കറോണി നന്നായി പരത്തി കൊടുത്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കിയ ക്രീം അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അത് നല്ലോണം പരത്തി കൊടുത്തതിന് ശേഷം അതിലോട്ട് നമുക്ക് മൊസറല്ല ചീസ് ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ഓവനിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഓവൻ 10 മിനിറ്റ് മുമ്പേ പ്രീ ഹീറ്റ് ചെയ്തതാണ്. 120 ടെമ്പറേച്ചറിലാണ് ഞാൻ ഓവൺ സെറ്റ് ചെയ്ത് കൊടുത്തത്. 20 മിനിറ്റ് വരെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. 10 മിനിറ്റ് ശേഷം നമുക്ക് ഓവണിലെ മേലത്തെ ഫ്ലെയിമും ഓൺ ചെയ്ത് കൊടുക്കണം. ഇനി ഞാൻ ബാക്കിയുള്ള മക്കറോണിയും അതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യം ഉണ്ടാക്കിയ ബെച്ചാമൽ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. നല്ല കളറും ആയിട്ടുണ്ട്. അങ്ങനെ നമ്മളുണ്ടാക്കിയ മക്കറോണി ബെച്ചാമൽ റെഡി ആയിട്ടുണ്ട്. രണ്ടും റെഡി ആയിട്ടുണ്ട്. ഇവിടെ രണ്ടും നല്ല കളറാണ്, നിങ്ങൾക്ക് കണ്ടറിയാം. നല്ല ടേസ്റ്റുമാണ് ഇത്. ഇത് നമുക്ക് ഇനി മുറിച്ചു കൊടുക്കാം. മുറിച്ച് നോക്കാം. നന്നായി വന്നിട്ടുണ്ട്. അടിപൊളിയാണ്. നല്ല ടേസ്റ്റുമാണ്. ഇത് കഴിച്ചതിന് ശേഷമാണ് ഞങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കാൻ നോക്കിക്കോളൂ. മസാല ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ ഉണ്ടാക്കാം. അടിപൊളിയാണ്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണാം. ബൈ ബൈ.